ലുലുപ്പുവാണ്. ഹലോ, അപ്പൊ നമ്മളിന്ന് ലുലു പോവാണ്. അപ്പൊ എന്റെ അപ്പൊ ആരാ ഉള്ളേന്ന് നോക്കൂ. അഞ്ജലി. അപ്പൊ നമ്മളിപ്പോ മെട്രോക്ക് ടിക്കറ്റ് എടുത്ത്, അതെ, സ്റ്റുഡന്റ് പാസ്. 50 രൂപക്ക് നമുക്ക് എവിടെ വേണേലും പോവാം. അപ്പൊ നമ്മൾ ബാക്കി മെട്രോ കയറിട്ട്. നമ്മൾ മെട്രോ അല്ല, അതെ, എനിക്ക് കൺവെൻഷൻ സ്പോർട്സ് അഞ്ജലി ഉറങ്ങാണ്. നമ്മളിപ്പോ നമ്മളിപ്പോ മെട്രോ ഇറങ്ങിയിട്ട് ഇപ്പൊ എവിടെയാ ഇപ്പൊ ഇങ്ങനെ പൊക്കോണ്ടിരിക്കാ മെട്രോ സ്റ്റേഷനില്. ഇവർക്ക് വഴിയൊന്നും അറിയില്ല. പിന്നെ ഞാൻ ഇവിടത്തെ ആളായോണ്ട് ഞാനാണ് വഴി കാണിച്ചു നടക്കുന്നത്. ഇല്ല, അതൊരു സ്റ്റെപ്പ് മാറിപ്പോയതാ. നമുക്കിനി ലുലു എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ ഇന്നിപ്പോ ആദ്യം തന്നെ ഹൈപ്പർ മാർക്കറ്റ് പോവാ ഫുഡ് കഴിക്കാൻ. എന്നിട്ട് നമുക്ക് എന്തൊക്കെയാ വാങ്ങണേന്ന് കാണിച്ചു തരാം. എല്ലാരും വെള്ളം കുടിക്കണം, അല്ലെ മുഖത്ത് കുരു വരും കണ്ടോ. ഞാനൊരു മാസം കൊണ്ടൊക്കെ സെറ്റാക്കും. നമ്മളിപ്പോ ഹൈപ്പർ മാർക്കറ്റിൽ കയറി കൊറേ ഫുഡ് എടുത്തു. അഞ്ജലീനെ ക്യൂ നിക്കാൻ വിട്ടേക്കാ. നമുക്ക് വെള്ളം വേടി, നമുക്ക് വെള്ളം എടുത്തിട്ട് പോവാം. ഈ വീട്ടിലോട്ടുള്ളതാ. അയ്യോ, ഇത് ചളഞ്ഞി പോയി. ഒരു മാറ്റം. ഗൈസ്, മേളിൽ ഇറങ്ങണ്ടേന് തൊട്ട് താഴത്തെ ഫ്ലോറിൽ ഇറങ്ങിയിട്ട് അഞ്ജലി. അഞ്ജലിയാണ് ആദ്യം പോയത് കൂടെ. ഞാനും അല്ല കേട്ടോ, എനിക്ക് ബുദ്ധിയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മള് കഴിക്കാൻ വേണ്ടി സീറ്റ് അന്വേഷിക്കുക. എന്തേലും പറഞ്ഞില്ല, വളരെ നല്ല. ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാൻ പോവാ. എന്താണ് പറയാനുള്ളത്? അയ്യോ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. എന്തിനു ഭക്ഷണം കഴിക്കാനാ? ടെൻഷനോടുകൂടി ഭക്ഷണം കഴിക്കണം കാണിച്ചു തരാം. ഇതാണ് ചിക്കൻ പാൻ പിസ്സ. ഇത് ബ്രോസ്റ്റഡ്. ഇത് പെറി പെറി മയോണൈസ്, അല്ല തന്തൂരി മയോണൈസ്. ഇത് രസഗുള. ഇത് രസ്മലായി. ഇത് കുനാഫ. ഇത് പേസ്ട്രി കുക്കൂസ്. ഇത്ര സാധനങ്ങളാണ്. പിന്നെ 2 കൊക്കക്കോള. ഇതാണ് നമ്മളിന്ന് കഴിക്കാൻ പോണത്. നമ്മൾ ഇങ്ങനെ കുറച്ച്, നമ്മൾ എപ്പോഴും ഇങ്ങനെ ചെയ്യാറ്, ഇങ്ങനെ മേടിച്ചിട്ട് ഇങ്ങനെ കഴിക്കും. എന്നിട്ട് നമുക്ക് വിശപ്പ് മാറിയില്ലേ, നമ്മൾ പിന്നെ പോയി വാങ്ങാം. ശരിക്കും എല്ലാരും ഇങ്ങനെയാണ് ട്രൈ ചെയ്യേണ്ടത്. അല്ല, നമ്മള് പണ്ട് വന്നപ്പോൾ ഇതുപോലെ ചെയ്തു, പക്ഷെ നമ്മള് കുറച്ച് മണ്ടത്തരം ചെയ്ത് നമ്മള് ഇവിടെ നിന്നൊക്കെയാ വാങ്ങാൻ. അഞ്ജലി, എങ്ങനെയുണ്ട് കുനാഫ? നല്ല. ട്രൈ ചെയ്യൂ. പറ. ചിക്കൻ, അല്ല ബ്രോസ്റ്റഡ് ചിക്കൻ. എന്നാ ഇത് ചിക്കൻ പാൻ പിസ്സ. തന്തൂരി മയണൈസ് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. ഞാൻ
നമ്മളപ്പോ രസഗുളയും രസ്മലായി തെറ്റിച്ച് നമ്മളെ സ്ഥലവും കഴിച്ചു. രസഗുള കൊള്ളില്ല, ഗുലാബ് ജാമാണ് ഏറ്റവും നല്ലത്. ഇത് പനീറിന്റെ ഗുലാബ് ജാമിന്റെ, പക്ഷെ മറ്റേത് ഭയങ്കര ബാഡാണ്. എല്ലാരും ഗുലാബ് ജാം മാത്രം മേടിച്ച് കഴിക്കും. ഇതാ ഇതും രസഗുള വെച്ച് നോക്കുമ്പോ നല്ലതാ, പക്ഷെ ഗുലാബ് ജാം വെച്ച് നോക്കുമ്പോ നല്ലതല്ലോ. വെള്ളം നല്ല നമ്മുടെ ബ്ലൂബെറി പൈനാപ്പിൾ ചോക്ലേറ്റ് ആണുള്ളത്. പൈനാപ്പിൾ നമ്മൾ ആദ്യം ബ്ലൂബെറി ഒരു വായി കഴിച്ചു, നല്ലയായിരുന്നു. അതിപ്പോ കഴിച്ചു അത് നേർക്കും. ഇനി നമുക്ക് ചോക്ലേറ്റ്. ചോക്ലേറ്റ് അതിലും നല്ല എനിക്ക് ബ്ലൂബെറി ഏറ്റവും ഇഷ്ടപ്പെട്ടു. അപ്പൊ ചോക്ലേറ്റ് അതിലും ഒരെണ്ണം വാങ്ങിയാ മതിയായിരുന്നു. ഐസ് പരാജരി നമ്മളിങ്ങനെ ഇനിയുള്ള വ്ലോഗൊക്കെ ഇങ്ങനെ ഇങ്ങനെയായിരിക്കും. ഗായ്സ് ഇവർക്ക് തന്നെ ഒരു കപ്പാസിറ്റി ഇല്ല ഗായ്സ്. ഞാൻ നിർത്തിയിട്ടില്ല. നമ്മളപ്പൊ ലുലുന്ന് പോവാണ്. ഇനി നമ്മൾ എങ്ങടാ പോണേ? സ്റ്റുഡിയോ കൊടക്കാൻ. എന്നിട്ട് നമ്മൾ സ്റ്റുഡിയോ പോകും. എന്തിനാ? അഞ്ജലിക്ക് ഡ്രസ് വാങ്ങാൻ. ഗായ്സ് നമ്മൾ ആദ്യമായിട്ടാണ് ഇതിന്റെ ബേസ്മെന്റിലൊക്കെ വന്നേക്കണേ. ഗായ്സ് നമുക്ക് ഈ ബേസ്മെന്റിനെ പറ്റി ഭയങ്കര മോശം അഭിപ്രായമാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്, വൃത്തിയായിട്ടൊരു മണമാണ്. അഞ്ജലിക്ക് എന്താ പറയാനുള്ളത് നോക്കാം. അതിനെ പറ്റി എന്താ അഭിപ്രായം? ചൂടെടുക്കാനുള്ളത്. അയ്ശേരി അമ്മന് വേണ്ടിട്ട് ബേസ്മെന്റില് ലുലു മാളുകാര് എ സി വെച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഗായ്സ് ഭയങ്കര വലിയ ബേസ്മെന്റാ. നമ്മള് കൊറേ നേരമായിട്ട് നടന്നിട്ട് ഇതിന്റെ എക്സിറ്റ് കാണാം. ആ എക്സിറ്റ് കിട്ടി, എക്സിറ്റ് കിട്ടി. നമ്മളിപ്പൊ ലുലുവിന്റെ പുറത്തിറങ്ങി നടക്കുക. വളരെ കുറച്ചാൾക്കാരെ ചിലപ്പോ ഈ പുറം കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതാണ് ലുലുവിന്റെ ബാക്ക് ഭാഗം, സൈഡ് ഭാഗം. അപ്പൊ നമ്മളിനി ഓട്ടോ ആണ് നമ്മുടെ ലക്ഷ്യം. ആ മനസ്സിലായല്ലോ, കാർ പാർക്കിങ്ങിന്റെ ഒക്കെ. അപ്പൊ നമുക്കിനി ഓട്ടോ പിടിക്കും. അതെ, എല്ലാവരും അല്ല, മെട്രോക്ക് വരുന്നവർ ഇത് കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും, കാറിൽ വരുന്നവരത് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അഞ്ജലി, അഞ്ജലി വിഷമിച്ച് നടക്കുക, കാരണം അഞ്ജലിന്റെ വയറ് ഫുള്ളായോണ്ട്. നമ്മള് സ്റ്റുഡിയോക്ക് ഓട്ടോക്ക് അല്ല പോണേ. അവര് പറഞ്ഞു ഓട്ടോക്ക് പോയാൽ കുറെ ഇറങ്ങിപ്പോണെന്ന്. അപ്പൊ നമ്മള് നടന്നു പോകാം, 1.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ നമ്മള് കഴിച്ച ഫുഡൊക്കെ ആൾക്കാര് നോക്കണം, കഴിച്ച ഫുഡൊക്കെ ദഹിക്കണേ, നമ്മള് നടക്കണം. അഞ്ജലിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓക്കെ, അപ്പൊ നമ്മള് നടന്നു പോവാം. അപ്പൊ നിങ്ങക്ക് വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ലുലു മാളിന്റെ അടുത്തുള്ള സ്ഥലങ്ങളെ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ്. കൊച്ചിയിലോട്ട് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള, ആക്ച്വലി ലുലു എന്ന് പറയണത് എടപ്പള്ളിയിലാണ് ലൊക്കേറ്റ് ചെയ്യണത്. അപ്പൊ ഇതാണ് എടപ്പള്ളി ജംഗ്ഷൻ. നമുക്ക് അങ്ങടാണ് പോണത്. അങ്ങട് അങ്ങട് നമ്മൾ ഈ വഴി കൂടെയാണ് ബൈക്കിലേക്ക് പോകുന്നതെന്നാണ് അവള് പറഞ്ഞത്. നമ്മള് അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് വന്നിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് ബൈക്കിലേക്ക് പോണത്. അങ്ങനെ തന്നെയാണ് സ്റ്റുഡിയോയിലേക്കും പോണത്. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ അഞ്ജലി ഭയങ്കര സ്ലോ ആയിട്ടേ നടക്കുള്ളൂ, അതുകൊണ്ട് ഇതിനാരെങ്കിലും പിടിച്ചോണ്ടും പോണം. ചിലപ്പോ ഈ വ്ളോഗില് എന്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ പെട്ടിട്ടുണ്ടാവും. അവരോട് എന്താണ് പറയാനുള്ളത്? ചിലപ്പോ ഈ വ്ളോഗിൽ എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പെട്ടിട്ടുണ്ടാവും. അവരോട് എന്താ പറയാനുള്ളത്? ഇല്ല, എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് അങ്ങനെയല്ല, നിങ്ങൾക്ക് ചിലപ്പോ എന്നെ നേരിട്ട് കാണാൻ ഇപ്പോഴായിരിക്കും പറ്റിയുണ്ടാവുക. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വന്ന് മിണ്ടണം. ഇപ്പൊ വലിയ ആൾക്കാരോടൊക്കെ ഒന്നും വേണ്ടില്ലേ? അതെ, നാണിച്ചിരിക്കാൻ പാടില്ല. നിങ്ങൾ
അങ്ങനെ വന്നിട്ട് സെൽഫി എടുക്കാം. അതെ, അത്ര മതി, സിമ്പിൾ. കാരണം ഇപ്പൊ ഒരു സെൽഫി എടുത്ത് വെച്ചാൽ ഞാനെങ്ങാനും ഭാവിയില് ബിഗ് ബോസിൽ പോയി കഴിയുമ്പോ എന്താ സീരിയൽ ആണ്. അല്ല, ഇതെല്ലാം കൂടെ കൂടി ഇപ്പൊ ഒരു 10-15 മിനിറ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ അത്ര അലമ്പൊന്നും അല്ല, യൂട്യൂബിൽ കാണുന്ന പോലെ തന്നെ. പാവം. ഇതാണ് എക്കോ ഗ്രീൻ എർത്ത്. ഇതൊരു ഗാർഡൻ ആൻഡ് കഫേ ആണ്. അപ്പൊ കൊളാബ് ഒന്നും അല്ല, പക്ഷെ ഞാൻ പറയാ, ഇത് നല്ലൊരു സ്ഥലാ. അവരെന്റെ അടുത്ത് പറഞ്ഞു വേണേ കൊളാബായിട്ട് എടുക്കുമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞ വേണ്ടായിരിക്കും അങ്ങനെ. ആ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുള്ള, എല്ലാരുടെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് പൈസ കിട്ടി തുടങ്ങിയില്ലേന്ന്. ആക്ച്വലി എന്റെ വീഡിയോക്ക് മിക്കതിനും കോപ്പിറൈറ്റാ. എടി ഈ പാട്ടൊക്കെ ഇപ്പൊ ഡാൻസിന്റെ ആണെങ്കിൽ ആ പാട്ടിന് കോപ്പിറൈറ്റ് അടിക്കില്ലേ? അപ്പോ ആ കോപ്പിറൈറ്റ് കളയണം. അയ്യോ, വണ്ടി അടിക്കാൻ പോകുന്നു. അടിപൊളി മന്തി കിട്ടുന്നേ. ഭയങ്കര ആൾക്കാർ ഇവിടെ. ആ ഞാൻ പറയാം. അപ്പൊ എന്റെ അടുത്ത് എല്ലാരും ചോദിച്ചു പൈസ കിട്ടി തുടങ്ങിയില്ലേ എന്ന. പ്രശ്നം എന്താന്ന് വെച്ചാ എന്റെ വീഡിയോക്കൊക്കെ കോപ്പിറൈറ്റാ. അപ്പൊ കോപ്പിറൈറ്റ് ആയ കാരണം കൊണ്ട് ആ കോപ്പിറൈറ്റ് കളയാണ്ട് നമുക്ക് പൈസ കിട്ടില്ല. കോപ്പിറൈറ്റ് കളയണം എങ്ങനെയാന്ന് എനിക്ക് എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന്. പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പൊ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ കളഞ്ഞിട്ടാണ് ഏർണിങ്സ് ഒക്കെ വരുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങക്ക് പറയാം എങ്ങനെയാന്ന്. ആക്ച്വലി പൈസ കിട്ടേണ്ട ക്രൈറ്റീരിയ ഒക്കെ നമ്മള് പാസ്സായി. പിന്നെ വൈറ്റിലയില്, ഇത് വൈറ്റിലയല്ലേ, അല്ല ഇത് എടപ്പള്ളി. എടപ്പള്ളിയില് ദേപ്പുട്ടുണ്ട്, ഇത് ദിലീപിന്റെ ആണ്. അപ്പൊ നമ്മൾക്ക് ഇവിടെ ഒരു ദിവസം വരുമ്പോ ഇതിന്റെ വ്ളോഗ് എടുക്കാം. അപ്പൊ നമുക്ക് സ്റ്റുഡിയോ പോകാം. കുറെ നേരം നടക്കണം, എത്തിയിട്ടില്ല. അതെ, ആ കണ്ണതാണ് ഏഷ്യാനെറ്റിന്റെ ഓഫീസ്. മരം കാരണം കാണാൻ പറ്റില്ല. ഇതാണ് ഷവർമ ഡാഡി. അവിടെയാണ് സ്റ്റുഡിയോ. H&M ഉണ്ട്. അതെ അതെ, കണ്ട ഏഷ്യാനെറ്റിന്റെ ഓഫീസ്. കൊറേ നേരത്തെ യാത്രക്ക് ശേഷം നമ്മൾ സ്റ്റുഡിയോയിലെത്തി. ഇനി സ്റ്റുഡിയോയിലെത്തി കഴിയുമ്പോ നമുക്ക് കാണാം അവിടെ എന്തൊക്കെയുള്ളത്. ഗൈസ്, നമ്മളപ്പോ സ്റ്റുഡിയോയില് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു ഡ്രസ്സ് ട്രയൽ ചെയ്തു, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആരോ അഞ്ചിലി ഒരു ഡ്രസ്സ് വാങ്ങി. നമ്മളിപ്പോ ഒരു 10 രൂപ കിട്ടാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നമ്മളിപ്പോ ബസ്സിന് പോയിട്ടാണ് മെട്രോക്ക് പോകണം. അപ്പൊ നമുക്കിനി അത് കാണാം. ലേറ്റ് ആയി, 6 മണിയായി. നമ്മൾ വേഗം വീട്ടിലെത്തണം, ഇല്ലെങ്കിൽ എന്നെ വീട്ടിൽ നിന്ന് ഓടിക്കും. റിമ ചേഞ്ച് ചോദിക്കാൻ പോയിട്ട് ചമ്മി തിരിച്ച്. നമ്മളിപ്പോ ബസ് കയറാൻ നടന്നോണ്ടിരിക്കുക. നമ്മുടെ ഇപ്പൊ ഇന്നത്തെ ഇതൊക്കെ കഴിഞ്ഞ്, അപ്പൊ അടിപൊളിയായിരുന്നു ഇന്ന്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിപ്പോ ഇവിടെ വെച്ച് പിരിയാണ്. ഞാൻ എന്റെ വീട്ടിൽ പോവും, ഇവർ എറണാകുളത്തോ. അത്രേ ഉള്ളൂ.